हाई फ्रेंड्स अब इन एपिसोड स्वागत इन या कुछ पेसनल मेसेज कुछ चौदह वह अंतर आंसर या वे अलो ए मोलडी स्कि कर् आेर कर् प्रोडक्ट ऐसा याद अंतर सोष वार्ता पर नम्बे यूट्यूब फैमिली तौस सब्सक्रैबेसो अब इत्र ना सपोर्टेल बिग तैंस अब वीडियो कड़क अब या फस्ट मोल्ड क्यों का अब मोल्ड हेयर याप्लई ओल चोलो अदायद ना वंद वे इन इंग्लिश ना एक्सट्रा कोकोनट वर्जिन ओइल पर या मेरे वीडियो चेज्ड अदायद या हेयर ओइल इतने या उपयोगो अब मोड़कू चुटीट यूस अब ई वंद वे इं या नाटी पक्ष इवेड़े नमुक पल ब्रांडि वर्जिन ओइल कम केमिकल्स चांस पक्षे नमक वीटल उड़क अच्छे नागर वेल चेक ना उल्लिटिंगे എണ്ണങ്ങനെ ചൂടാക്കി ചൂടാക്കി എടുക്കുന്ന വെളിച്ചെണ്ണയാണ് വെന്ത വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ട്ടോ അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കുറച്ച് അധികം നാൾഗരം വേണ്ടി വരും കുറച്ച് കിട്ടാം വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ കുറച്ച് അധികം നാൾഗരം വേണ്ടി വരും ട്ടോ അപ്പോൾ ആന്റി മോൾഡിയം ഹെയർ ഓയിൽ എന്ന് പറയുമ്പോൾ ഈ എക്സ്ട്രാ കോക്കനട്ട് വെർജിൻ ഓയിൽ ആണ് പിന്നെ ഞാൻ മോൾഡ തല കഴുകാനും ബോഡി വാഷിനൊക്കെ ഉപയോഗിക്കുന്നത് ക്ലൻസിംഗ് ജെൽ ആണ് അതായത് ഞാൻ മോൾക്ക് മസ്റ്റല്ല എന്ന ബ്രാൻഡിന്റെ പ്രോഡക്റ്റ്സ് ആണ് ട്ടോ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഇത് ഒരു ഫ്രാൻസ് മേഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നല്ല ക്വാളിറ്റി ഉണ്ട് അതുപോലെ ഇത്തിരി എക്സ്പെൻസീവ് ആണ് പക്ഷേ ഓഫേഴ്സ് ഒരുപാട് വരാറുണ്ട് യുഎയിൽ ഇത് നാട്ടിൽ അവൈലബിൾ ആണ് പക്ഷേ സ്റ്റോറിൽ കിട്ടുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല ഓൺലൈനിലാണ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നത് അപ്പോൾ ഇത് ഓഫറിൽ മേടിക്കാൻ വെച്ചാൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കുട്ടികളുടെ പ്രൊഡക്ട്സിൽ ഏറ്റവും എനിക്ക് ബെസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഈ മസ്റ്റല്ലയാണ് അപ്പോൾ ഈ ക്ലൻസിംഗ് ജെല്ലാണ് ഞാൻ മോൾഡ ബോഡിയിലും അതുപോലെ തന്നെ ഹെയറിലും വാഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാറ് അപ്പോൾ ഞാൻ മോൾക്ക് ബോഡി മോയ്സ്ചറൈസർ ആയിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്റ്റല്ലയുടെ തന്നെയാണ് മസ്റ്റല്ലയുടെ ബോഡി ലോഷനാണ് ഉപയോഗിക്കുന്നത് ഇത് ഒരുപാട് ഈ എക്സിമ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിന്നുള്ള കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ഇത് നോർമൽ സ്കിന്നിൻ്റെയാണ് ഇനി ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള സ്കിൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബിക്ക് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഡ്രൈ സ്കിന്നിനുള്ള കിട്ടും എക്സ്ട്രാ ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിൻ്റെ തന്നെ കിട്ടും ബോഡി ലോഷൻ അതായിരിക്കും കുറച്ചുകൂടി നല്ലത് ഇത് ആക്ച്വലി നമുക്ക് ഈ മാളിലല്ല കിട്ടുക ഫാർമസികളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് പിന്നെ ഞാൻ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ സെബാമെഡിൻ്റെ ബോഡി ലോഷൻ അതായത് ഇത് കഴിയാറാകുമ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്യും മസ്റ്റല്ല ഞാൻ ഓഫറിൽ കാണുമ്പോൾ മാത്രം മേടിക്കുന്നതാണ് എപ്പോഴും ഓഫറിൽ കിട്ടാറുണ്ട് അത് തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യാറ് പിന്നെ എപ്പോഴും എനിക്ക് ഓഫർ കാണാണ്ടായപ്പോൾ ഞാൻ ഒരു എക്സ്ട്രാ മേടിച്ച് വെച്ചതാണ് നമ്മുടെ സെബാമെഡിൻ്റെ ഇപ്പോൾ നാട്ടിലൊക്കെ എല്ലാവരും സെബാമെഡ് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് സെബാമെഡ് നാട്ടിലത്തെ ഫാർമസിയിലൊക്കെ കിട്ടുന്ന ഒരു ബോഡി ലോഷൻ തന്നെയാണ് അപ്പോൾ ഇതും നല്ല ഒരു പ്രൊഡക്റ്റ് ആട്ടോ പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് സെബാമെഡിൻ്റെ ബോഡി ലോഷൻ കുറച്ചുകൂടി ഹാർഡാണ് അതായത് നമ്മൾ അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് പക്ഷേ മസിലെ ഭയങ്കര സ്മൂത്താണ് അതുപോലെ തന്നെ നമ്മുടെ സെബാമെഡിൻ്റെ ബോഡി വാഷ് ആയാലും ഇത്തിരി ഹാർഡാണ് അതായത് നമ്മൾ നന്നായിട്ട് ക്ലീൻ നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് വേണം അത് വാഷ് ഔട്ട് ചെയ്യാൻ പക്ഷെ മസ്റ്റല്ലയുടെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫോമാണ് മസ്റ്റല്ലയുടെ അപ്പം എനിക്ക് പേഴ്സണൽ റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മസ്റ്റല്ലയാണ് കുറച്ച് എക്സ്പെൻസീവ് ആയാലും ബേബിക്ക് ഒരു 1 ഇയർ ആവണ വരെ മസ്റ്റല്ല ഉപയോഗിക്കായിരിക്കും കേട്ടോ നല്ലത് ഇനി അത് കഴിഞ്ഞിട്ട് ബേബിയുടെ ഡയപ്പർ ക്രീമാണ് വരുന്നത് അതായത് ഡയപ്പർ ക്രീമിനും ഞാൻ ആദ്യം മസ്റ്റല്ല തന്നെയാണ് ഉപയോഗിച്ചിരുന്നത് ഇതിപ്പോൾ കഴിയാറായി പിന്നെ ഞാൻ ഉപയോഗിക്കുന്നതാണ് ഈ സുഡോ ക്രീം ഇത് ഞാൻ എൻ്റെ ഒരു ലൈവ് പോയിട്ടുണ്ടായിരുന്നല്ലോ അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ക്രീമാണ് ഇത് ബേബിക്ക് മാത്രമല്ല നമുക്ക് ഉപയോഗിക്കാം നല്ല ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർക്കൊക്കെ ബെസ്റ്റ് ക്രീമാണ് അതുപോലെ തന്നെ നമുക്ക് കാലുമ വിണ്ടുകീറലൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരാഴ്ച അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കുറവുണ്ടായിരിക്കും കേട്ടോ പിന്നെ ഇത് ബെഡ് സോറിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ക്രീം നല്ലൊരു ക്രീമാണ് ഈ ഒരു ബോക്സ് മേടിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത് അത്യാവശ്യം നാൾ ഇത് മതി കാരണം അത്രയും നല്ലൊരു ക്രീമാണ് പിന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അത്ര റേറ്റും വരുന്നില്ലേ മസ്റ്റല്ലേനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര റേറ്റും വരുന്നില്ല കേട്ടോ അപ്പോൾ സുഡോ ക്രീം ആയിരിക്കും ഡയപ്പർ ക്രീമിൽ ഏറ്റവും നല്ലത് കുറച്ചുകൂടി നമുക്ക് ലാഭമായാലും ക്വാളിറ്റി ആയാലും എനിക്ക് ഇഷ്ടപ്പെട്ടത് സുഡോ ക്രീമാണ് ബേബിയുടെ പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇനി എൻ്റെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെന്ത വെളിച്ചെണ്ണ തന്നെയാണ് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഓയിൽ അപ്ലൈ ചെയ്യുന്ന ഒരാളല്ല എനിക്ക് ഓയിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ്
മുടികൊഴിച്ചിൽ ഭയങ്കരമായിട്ടുള്ളത് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ മന്ത്ലി ടോയ്സോ അല്ലെങ്കിൽ ഇടയ്ക്ക് എനിക്ക് തോന്നിയ മാത്രമാണ് രണ്ടാഴ്ച കുടുംബൊക്കെ ഞാൻ ഓയിൽ ചെയ്യാറുള്ളൂ. ഓയിൽ ചെയ്യുമ്പോൾ ഞാൻ വെന്ത വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യാറ്, ഹെവി ഹെയർ ഓയിലിങ്ങിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാർട്ടിൽ കൊടുക്കാം കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കിയാൽ മതി. അത് കഴിഞ്ഞ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്ന ഷാംപൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിന്റെ ഷാംപൂ ആണ് യൂസ് ചെയ്യുന്നത്. വേറെ ഒന്നല്ല, ഡാൻഡ്രഫിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് ആണ് കേട്ടോ. പക്ഷേ ഈ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് ഷാംപൂ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും കണ്ടീഷണർ യൂസ് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ യൂസ് ചെയ്യുന്ന കണ്ടീഷണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോറിയലിന്റെ ഡ്രീം ലോങ് എന്ന് പറഞ്ഞ കണ്ടീഷണർ ആണ് ഞാൻ ഇപ്പൊ യൂസ് ചെയ്യുന്നത്. നല്ല കണ്ടീഷണർ ആണ്. അപ്പൊ ഇത് രണ്ടും കൂടിയിട്ടാണ് ഇപ്പോ ഹെയറിൽ ഞാൻ അപ്ലൈ ചെയ്യുന്ന ഷാംപൂ ആൻഡ് കണ്ടീഷണർ. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്ന വേറൊരു ഷാംപൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോറിയൽ പാരീസിന്റെ എക്സ്ട്രാ ഓർഡിനറി ഓയിൽ എന്ന് പറഞ്ഞിട്ടൊരു ഷാംപൂ ആണ്. ഈ ഷാംപൂവിനെ കുറിച്ചിട്ട് ഞാൻ മുന്നേ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല ഷാംപൂ ആട്ടെ, അതായത് കണ്ടീഷണർ ഒന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്കും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഹെയർ ഡ്രൈ ആയിട്ടുള്ളവർക്കും ബെസ്റ്റ് ഷാംപൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ട് കിടന്നോളും. പക്ഷെ ഓയിലി ആയിട്ടുള്ള ഹെയർ ഉള്ളവരാണെന്ന് വെച്ചാൽ ഇത് അവോയ്ഡ് ചെയ്യായിരിക്കും നല്ലത്. അപ്പൊ നന്നായിട്ട് മുടി ഡ്രൈ ആയിട്ടുള്ളവർക്കാണെന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് ഇതാണ്. ഞാൻ ഇതും ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് ആണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് കാണിച്ചു തരാനുള്ളത് ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ആണ്. ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് എന്ന് പറഞ്ഞാൽ സ്വിസ് ഇമേജിന്റെ ഫേസ് വാഷ് ആണ്. ഇത് ഞാൻ സെപ്പറേറ്റ് മേടിച്ചതല്ല, ഇത് ഞാൻ ഒരു കോംബോ ഓഫറിൽ മേടിച്ചതാണ്. അതായത് ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസിങ് ക്രീം എന്നോട് എല്ലാവരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. അപ്പൊ എനിക്ക് എന്താ വെച്ചാൽ എല്ലാ ക്രീമും ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഭയങ്കരമായിട്ട് അലർജി വരുന്ന ഒരാളാണ്. ആക്ച്വലി ഈ ക്രീം കഴിഞ്ഞിട്ടിരിക്കുകയാണ് എൻ്റെ, അതുകൊണ്ട് ഈ ക്രീം തേക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു ക്രീം എടുത്ത് ഉപയോഗിച്ചിട്ട് എനിക്ക് ഇതേ അലർജി വന്നിട്ടാണ് ഇരിക്കുന്നത് ആക്ച്വലി. അപ്പോ ഇത് പറഞ്ഞപടി മേടിക്കണം, ഞാൻ ഓഫറിൽ മേടിക്കാന്ന് വെച്ചിട്ട് ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസെൻഷ്യൽ കെയർ അബ്സല്യൂട്ട് ഹൈഡ്രേഷൻ ഡേ ക്രീമാണ്. ഇത് സ്വിസ് ഇമേജിന്റെ തന്നെയാണ്, നല്ലൊരു ബ്രാൻഡാണ്. എനിക്ക് ഉപയോഗിച്ചാൽ എനിക്ക് ഒരു അലർജി വരാത്തതും എന്നാൽ നല്ല സ്കിൻ നല്ല സ്മൂത്ത് ആയി കിട്ടും. അതായത് ഇത് നമ്മൾ കണ്ടിന്യൂസ്ലി ഉപയോഗിക്കാൻ സ്കിന്നിന് പെർഫെക്റ്റ് ക്ലിയർ ആയിട്ട് സ്മൂത്ത് ആയിട്ട് കിട്ടും. അപ്പൊ ഇതൊരു കോംബോ ആണ് കേട്ടോ, നമുക്ക് കോംബോ ഓഫറിൽ മേടിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന ഫേസിലൊക്കെ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസിങ് ക്രീം ഇതാണ്, അതുപോലെ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ഇതാണ് കേട്ടോ. അതായത് രണ്ടും സ്വിസ് ഇമേജിന്റെ ആണ്, നല്ല പ്രൊഡക്റ്റ് ആണ്. ഇത്രയും എക്സ്പെൻസീവ് ആയാലും നമുക്ക് വെർത്ത് ആണ്. പിന്നെ ഞാൻ ബോഡി മോയ്സ്ചറൈസർ ആയിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഇത് നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് തന്നെ മസ്കിന്റെ വൈറ്റ് മസ്ക് എന്ന് പറഞ്ഞൊരു ക്രീമാണ്. ഇത് ഇവിടുത്തെ എനിക്ക് തോന്നുന്നത് ഏട്ടൻ എപ്പോഴും എന്നോട് പറയാറില്ല, ഇവിടുത്തെ ലോക്കൽസ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ക്രീമാണ്. അതായത് ഇത് അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. ഇതും ഇറ്റലി മെയ്ഡാണ്, നല്ലൊരു ക്രീമാണ്. ഇത് നാട്ടിൽ അവൈലബിൾ ആണോന്ന് എനിക്ക് അത്ര ഉറപ്പില്ല കേട്ടോ. പക്ഷെ നല്ല ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലൊന്നും നമ്മുടെ സ്കിന്നിൽ പിന്നെ ആ മുരി പോലെ പൊന്തൊന്നും ഇല്ല കേട്ടോ. നല്ല മോയ്സ്ചറൈസ് ആയിട്ട് തന്നെ സ്കിന്നിന്. ഇപ്പൊ കാലത്ത് നമ്മളിത് ഉപയോഗിച്ച് പോയാൽ ഈവനിങ് വരെ അങ്ങനെ ഇരുന്നോളും. ഇതും എനിക്ക് ഒട്ടും അലർജി ഇല്ലാത്തൊരു ക്രീമാണ്. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ്, വൈറ്റ് മസ്കിന്റെ ക്രീമാണ് ഇത്. ഇത് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യല്ല, ആക്ച്വലി എന്നോട് പേഴ്സണലി പലരും ചോദിച്ചിട്ടുണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ക്രീമുകൾ ഏതാണ്. അപ്പൊ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ, ഇത് മേടിക്കണം നിർബന്ധമല്ല. ഇതിലും ഇത്തിരി എക്സ്പെൻസീവ് അല്ലാത്ത ക്രീമുകളും ഉണ്ട്, നല്ല ബ്രാൻഡുകളുണ്ട്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അത്ര എനിക്ക് പറയുള്ളൂ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഹെയർ ക്രീം എല്ലാവർക്കും അറിയണം തന്നെയാണ്. ഞാൻ അതിനെ കുറിച്ച് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഹെയർ ക്രീമിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞതിന് ശേഷം ഇത് മേടിച്ച് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരുപാട് പേരുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ ഹിമാലയയുടെ പ്രോട്ടീൻ ഹെയർ ക്രീമാണ്. ഇതിനെ കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല, ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ഹിമാലയയുടെ ഒരു ഡാൻഡ്രഫ് ക്രീം ഉണ്ട്. പക്ഷെ ആക്ച്വലി ഞാനിത് ഉപയോഗിക്കുന്നില്ല, കാരണം എനിക്ക് അത്ര അങ്ങോട്ട് യൂസ് ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മേടിച്ചിട്ട് ഇതേ ഇത്ര അങ്ങോട്ട് ഉപയോഗിച്ചുള്ളൂ കണ്ടോ. അത്ര ഉപയോഗിച്ചിട്ട് ഞാൻ നിർത്തി. എനിക്ക് ഈ ഡാൻഡ്രഫ് പോയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ നിർത്തി. ഞാൻ ഇപ്പോഴും പ്രോട്ടീൻ ഹെയർ ക്രീം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാനും എൻ്റെ മോളും ഹെയർ കെയർ ആൻഡ് സ്കിൻ കെയർ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ. കൂടുതലൊന്നുമില്ല, ഈ ബോഡി മോയ്സ്ചറൈസർ തന്നെയാണ് എൻ്റെ ഹസ്ബൻഡ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിക്കണമെന്നല്ല, ഞങ്ങൾ രണ്ടുപേരും കോമൺ ആയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇവിടുത്തെ ചൂടിനൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ബോഡി മോയ്സ്ചറൈസർ ആണ് കേട്ടോ ഈ ഊതിൻ്റെ ഈ മസ്ക്, വൈറ്റ് മസ്ക് എന്ന് പറഞ്ഞ ക്രീം. അത്ര അങ്ങോട്ട് പെർഫ്യൂം പോലത്തെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല.
ബെസ്റ്റ് ക്വാളിറ്റി ആണ് ട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ആന്റി മോൾഡിയം സ്കിൻ ആൻഡ് ഹെയർ കെയർ പ്രോഡക്ട്സ്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.